ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സനാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്നത് ചൂരക്കോട് നാടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 3 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. ഞാനും സാലിയും സോനും അലിവ്യാക്കും കൂട്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അലിവ്യാക്ക് നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഇതാണ് ചൂരക്കോട് പാലാണ്. ആ പാലത്തിൻ്റെ ആ റോട്ടിൽ കൂടെ നമ്മൾ തിരിയാണ്. നല്ലൊരു രസകരമായിട്ടുള്ള ട്രിപ്പായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ദൂരമൊക്കെ നടക്കാനുള്ളത് കാരണം കുറച്ച് വെള്ളമൊക്കെ നമ്മൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നുന്നുവിൻ്റെ തറവാടാണ്, മീൻസ് ബ്രദറിൻ്റെ വൈഫിൻ്റെ തറവാടാണ്. നമ്മൾ കുറച്ച് ജ്യൂസ് പോലത്തെ വെള്ളം, അതേപോലെ തന്നെ കുടിക്കാൻ സാധാ നോർമൽ വെള്ളം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ദൂരം നടക്കേണ്ടതല്ലേ, അപ്പം അത് വിചാരിച്ചിട്ട്. ഇത് മൂത്തമ്മാൻ്റെ തറവാടാണ്. നമ്മൾ പണ്ടൊക്കെ എപ്പോഴും വന്നിരുന്നു ഈ ഭാഗത്തേക്ക്. അപ്പോൾ അവിടെ ആകെ കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ മിസ്സായിട്ടുണ്ട്. വയല് പാടം അവിടെ കുറെ ഉണ്ട്. ഞാനേ ആ വീട്ടിൽ കൂടെ കുരങ്ങന്മാരാ. പേടിക്കണ്ട പേടിക്കണ്ട എത്ര ഞാനും കുരങ്ങന്മാർ. ഹായ് കുരങ്ങന്മാർ. കടം വെച്ചുകൊണ്ട് ചടിയാ ഫോണിൽ വെച്ച് വയ്ക്കത്ര എക്സ്റ്റൻഡി ഫോണ്. കണ്ടു കണ്ടു സൂക്ഷിച്ചിട്ടോ തേങ്ങ കൂടി കിട്ടില്ല. കുരങ്ങന്മാരെ ശരിക്കുമ്പോൾ എടുത്തിട്ടില്ല ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇവരിനെ പേടിപ്പിക്കായിരുന്നു ഫോണ് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് എടുത്തിരിക്കുക, കാരണം കറക്റ്റായിട്ട് വന്നിട്ടില്ല. പിന്നെ അവനോട് പറഞ്ഞ് ഞങ്ങൾ ഫ്രണ്ടിൽ നടക്കലാൽ ഞങ്ങളുടെ വീഡിയോ സ്ലോ മോഷനിൽ നടക്കുന്നത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്പീഡിൽ നടക്കുന്നുണ്ട്. നാവിഗേഷൻ സെൻറ്ററിലാണ് അൽവാക്ക. ഏറ്റവും ബാക്കിൽ എല്ലാവരും സംസാരിച്ചിട്ട് പതുക്കെ നടന്നു വരുന്നുണ്ട്. പെട്ടെന്നാണ് അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് ഇങ്ങനെ കുരങ്ങിങ്ങനെ 2 കുരങ്ങന്മാർ കേട്ടോ അത് കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കണു. കുറച്ച് സ്ലോ മോഷനാക്കി എടുത്തിട്ടുണ്ട്. കണ്ട വേറൊന്നും എൻ്റെ പിന്നിൽ തന്നെ വന്നിട്ടുണ്ട്. അത് ഇതേപോലെ ക്രോസ് ചെയ്യുന്നുണ്ട്. അതാ കുറച്ച് ആട്ടുംകുട്ടികൾ കണ്ടില്ലേ. ജസ്റ്റ് വെറുതെ ഒരു പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് എടുത്തു എന്നുള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു വരുന്നത് കാണാൻ. എല്ലാവരും കൂട്ടത്തോടെ വന്നിട്ട് അയല കഴിക്കാൻ വേണ്ടി വരികയാണ് അവർ. അലിവാക്കനെ വെയിറ്റ് ചെയ്യുന്ന സമയത്തോടെ ഈ വീഡിയോ എടുത്തത്. അലിവാക്ക വന്നിട്ടുണ്ട്. ആ ഉണങ്ങിയ മരം കാണുന്നു. അതിന്റെ നേരെ താഴെയാണ് കോട്ട താഴെയുള്ള കുളം. കോട്ടമുള്ള കുളം ഇതാണ്. ഉണങ്ങിയ മരം കണ്ടു. നെല്ലിക്കുന്ന്, കോട്ട ഭാഗം നെല്ലിക്കുന്ന്. കിട്ടിയാ കിട്ടിയില്ലേ? പറഞ്ഞോടി. കിഴക്കേ ഭാഗം നെല്ലിക്കുന്ന്. അതാ ഈ കാണുന്ന കാട് കോട്ട ഗവൺമെന്റിന്റെ കോട്ട.
ഇപ്പോൾ ഏകദേശം സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഏകദേശം 1 മണിക്കൂറോളം നമ്മൾ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അത്ര നമുക്ക് ക്ഷീണം തൊട്ട് മനസ്സിലായിരുന്നില്ല, നമ്മൾ നടന്നത് എത്രയൊന്നും മനസ്സിലാവണം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ ഫുൾ കാടും നടക്കാനും നല്ല നല്ല റോഡൊക്കെ തന്നെ ആയിരുന്നു. അവർ ഭയങ്കര സ്പീഡിൽ നടന്നു പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അലിവാക്കനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ സ്പീഡിൽ നടന്നു പോകുന്നുണ്ട്. അപ്പം നല്ല എന്താ പറയുക, നല്ലൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മുത്തമ്മാൻ്റെ തറവാട് ആ ടൈമിലൊക്കെ അതുവരെ വന്നിട്ടുണ്ടായിരുന്നു. മുത്തമ്മാൻ്റെ തറവാട് വരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങോട്ടൊന്നും ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് കുളം കണ്ടു. ഇതിന് മേലെ കുളം എന്നാണ് പറയാറ്. അപ്പോൾ അതിലൊരു ആമനെ കണ്ടു കേട്ടോ. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അടിയിക്ക് പോയി. കുഞ്ഞ് ആമനെ കണ്ടു, പക്ഷെ അത് പെട്ടെന്ന് അടിയിക്ക് പോയി. നമ്മളൊരു കോട്ടമ്മ കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോണത്. പക്ഷേ അവിടെ കാടാണ്. പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു 4 മണി കഴിഞ്ഞ് 5 മണിൻ്റെ അടുത്തൊക്കെ കായ്ക്കണം. അപ്പം അതുകൊണ്ട് അതുവരെ ഏതുവരെ എത്തുമെന്ന് അറിയില്ല. അപ്പം നമ്മൾ എത്തണ വരെ പോവാച്ചിട്ടാണ് നമ്മളിപ്പോൾ ആ ഭാഗത്തേക്ക് തിരിയാണ്. ഞാൻ ഭയങ്കരമായിട്ട് കിതക്കുണ്ട്. കോളേജിലേക്ക് പോകുമ്പോൾ നടന്നതാണ്. അപ്പം അതിന് ശേഷം ഇപ്പോൾ കുറച്ചായാലും ഇപ്പോൾ വീട്ടിലിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് കിതപ്പ് വരുന്നുണ്ടായിരുന്നു. പോരെ പോണ്ട, ഈ മൈതാനി വരെ പോയാൽ മതി. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിടക്കണം. ഇന്നിവിടെ നമുക്ക് ഓട്ടം പിടിക്കാൻ ഒന്നും കിട്ടില്ല. കുറച്ചുകൂടെ അവിടെ അവിടെ മേപ്പോട്ട് മണ്ടങ്ങളെ, ഇത് കാടാണ്. നിങ്ങൾ വിചാരിച്ച റോഡല്ല. നമുക്ക് ഇതുവരെ വരാൻ പറ്റിയിട്ടുള്ളൂ. കോട്ടമ്മ കുന്നുമ്മക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഭയങ്കര കാടാണ്. അത് മാത്രമല്ല ഏകദേശം 5 സമയമൊക്കെ കഴിയുമ്പോൾ നല്ല ലേറ്റ് ആയിരിക്കും. രാവിലെ വരികയാണെങ്കിൽ പിന്നെയും പോകാൻ പറ്റിയിരുന്നു. ഇത് വൈകുന്നേരം ആയ കാരണം നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ചുറ്റുപാടുള്ള വീഡിയോസ് മാത്രം എടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലത്തുള്ള വ്യൂ ഇക്കാൻ്റെ ഫ്രണ്ട്സ് കുറച്ചുപേർ പോയിട്ടുള്ള വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാണ്. വീഡിയോ എടുത്തിരിക്കുന്നത് മുസ്തഫക്കാണ്. അവർ സിത്തപ്പ എന്നാണ് വിളിക്കാറ്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അവരിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ട് ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ രാവിലെയാണ് പോയിക്കണം. അപ്പോൾ അതുകൊണ്ട് നല്ല രസമുണ്ട്. രാവിലെ മഞ്ഞൊക്കെ മൂടിയിട്ട് ഫുൾ നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്യണമെന്നുള്ളൂ. രാവിലെ മഞ്ഞൊക്കെ മൂടിയിട്ട് നല്ല രസമുണ്ട് സംഭവം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് ശേഷം നമ്മൾ നടന്നു പോവാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ വല്ല കുളങ്ങളോ അങ്ങനെ കോറികളൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന്. ഇത് അവിടെ കണ്ടില്ലേ, നിറയെ പാറ ഉണ്ട്. ഇപ്പോൾ ഫുഡ് കൊണ്ടൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. അത്ര നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഇപ്പോൾ ഏകദേശം 5:30 കഴിഞ്ഞിരിക്കണു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയത് 3 മണിക്കല്ലേ. അപ്പോൾ ഏകദേശം 3 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ നമ്മൾ നടന്നിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ നടന്നു എന്നുള്ള ഫീലേ വരുന്നില്ല. അപ്പോൾ ഇവിടുന്നോട്ട് അങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുട്ടികൾ കുളിക്കുന്നതായിട്ടോ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ശേഷം നമ്മൾ അവിടുന്ന് അടിയിലേക്ക് ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടിയിക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അടിയിലേക്ക് പോയി നോക്കുകയാണ്. എന്താ ഉള്ളതെന്ന് അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പക്ഷെ അവിടെ ഒരു ചെറിയൊരു കുളം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കിണറുണ്ടായിരുന്നു. കിണറിൽ പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് നടുക്കുളം. ഇതാണ് മലയിൽ നടുക്കുളം. അങ്ങനെ നമ്മൾ കുളം കണ്ട് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ സോനു പണ്ട് പോയിട്ടുണ്ടായിരുന്നു അത്ര. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം. അലുവയൊക്കെ പറയുന്നുണ്ട് അത് അത്ര വെള്ളമൊന്നും ഇല്ല എന്നൊക്കെ പറയാം. ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ അവർ സ്പീഡിൽ അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ഞാൻ സ്ലോ മോഷനിൽ അവിടെ എത്തുന്നുള്ളൂ. അപ്പോൾ എന്തോ പാടത്തുനിന്ന് എന്തോ ഒഴുകി വരുന്ന വെള്ളമാണെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. നല്ല രസത്തിൽ തന്നെ ഒഴുകിന് വരുന്നുണ്ട് സംഭവം.
അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ അവിടെ നിന്ന് സോനു അടിയിലേക്ക് ഇറങ്ങിയത് കാരണം നല്ല വൃത്തിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല മുത്തമ്മാൻ്റെ വീട് ഈ ഭാഗത്താണെന്ന് പറഞ്ഞില്ല. അപ്പോൾ അവിടെ മുത്തമ്മാൻ്റെ ബ്രദറിൻ്റെ മോനെ കിട്ടിയിട്ടുണ്ട്. പണ്ട് ഈ ഭാഗത്തേക്ക് എപ്പോഴും വരികയായിരുന്നു. അതൊരു കോറിയാണ്, തറവാടിൻ്റെ അടുത്ത് തന്നെ, മുത്തമ്മാൻ്റെ തറവാടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു കോറിയാണ്. പക്ഷേ നമ്മൾ അടിയിലേക്ക് ഇറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കാല് പൂണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ജസ്റ്റ് പുറത്തുനിന്ന് മാത്രം ഒരു വീഡിയോ എടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും ഒന്ന് തിരിച്ചു. ഇനിയിപ്പോൾ എന്തെങ്കിലും നല്ല സ്ഥലങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇവർ സ്പീഡിൽ നടന്നു പോകുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കഥപ്പൊക്കെ വരുന്നുണ്ട്. അൽവാക്ക് ഉള്ളതാണ് കേട്ടോ ഇത്ര ഈ ഒരു ട്രിപ്പ് അത്രയ്ക്ക് നല്ല എൻജോയ്മെൻ്റ് ആയത്. അൽവാക്ക് ഉള്ളതുകൊണ്ട് അൽവാക്ക് പറഞ്ഞ സ്ഥലത്ത് കൂടെ ഒക്കെ പോണത് കാരണമാണ് ഇത് നല്ല എൻജോയ്മെൻ്റ് ആയിട്ട്. നല്ല താങ്ക്സ് ഉണ്ട്. ഇവർ ഭയങ്കര ഉഷാറോട് നടക്കുക കേട്ടോ. എനിക്ക് ആകെ ഇതായി പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം 5:45 ആയിട്ടുണ്ടാവും ടൈം. ഇപ്പം നമ്മൾ ഫുള്ള് മലയും കുന്നൊക്കെ ആണല്ലോ. ഭയങ്കരമായിട്ട് ക്ഷീണമാണ്. ഇവർക്കാണ് വലിയ ക്ഷീണമൊന്നും ഇല്ലല്ലോ. എല്ലാവരും കിടക്കണൊക്കെ ഉണ്ട്. നല്ല വെള്ളം അവിടെ നിന്ന് കാണൂല. ഇവിടുന്ന് ക്ലിയർ ആണ്. സനമോളെ ഇവിടെ വായോ. അല്ല ഇയാൾക്ക് പറഞ്ഞത് കറക്റ്റ് കേട്ടോ. ഇതാണ് കോരി. എന്താ കോരി? ഇതാണ് കോരി അല്ലാണ്ട് മറ്റേ അങ്ങോട്ട് പോയിന്നോ? വീണ്ടോ? ആര് വീണ്ടോ? ഒരു ഫോട്ടോ എടുത്തോ. ഇവിടെ മീൻ വളർത്തുക. വഴി ഉണ്ടോ ചോദിച്ചു ഇങ്ങോട്ട് പോരെ. അവിടെ മുകളിൽ വല കെട്ടിക്കണോ? വല താഴത്ത് കിട്ടുക. ആ മുകളിൽ കെട്ടിക്കണു. താഴത്തല്ല മുകളിൽ കിട്ടുക. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഏകദേശം കുറേ കോറികളും അതേപോലെ തന്നെ കുറേ കുളങ്ങളൊക്കെ നമ്മൾ കണ്ടു. നല്ല കുറേ പണ്ടൊക്കെ ഇങ്ങനെ മുത്തമ്മാൻ്റെ വീടിൻ്റെ അവിടേക്ക് വരുമ്പോൾ ആ ഭാഗത്തേക്കൊക്കെ വന്നിരുന്നെങ്കിലും അതിനുശേഷം കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ റൂട്ടിൽ കൂടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതിന് ശേഷം നമ്മൾ വേറൊരു പറമ്പ് കടന്നപ്പോഴത്തേന് നമുക്ക് ഇതാണ് ചൂരക്കോട് പള്ളിപ്പടി മീൻസ് ജംഗ്ഷനിൽ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും റൗണ്ട് ചെയ്ത് ചൂരക്കോട് റൗണ്ട് ചെയ്ത് ചുറ്റിയിട്ട് വന്നു എന്ന് തന്നെ പറയാം. അതിനുശേഷം അലിവാക്ക പോയി. അതിനുശേഷം നമ്മൾ ബാലവാടി ഉണ്ട് അടുത്തെന്ന് അടുത്തുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു പാടമുണ്ട്, അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആ റൂട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് ബാലവാടിയുടെ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നീർക്കോലി പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു നിന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നീർക്കോലി പോകുന്നുണ്ട്. ഇതാണ് ബാലവാടി, ചൂരക്കോട്ടത്തൊരു ബാലവാടിയാണ്. അപ്പോൾ നല്ലൊരു നൊസ്റ്റാൾജി നമുക്ക് എല്ലാവർക്കും ഫീൽ ആവുന്നുണ്ടാവും. എല്ലാവരും ബാലവാടി പഠിച്ചിട്ടുള്ള ആൾക്കാരാണല്ലോ. ഇത് വൈകുന്നേരമാണ്, അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഫുൾ ക്ലോസ്ഡ് ആണ്. രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഉള്ളിലൊക്കെ പോയി നോക്കായിരുന്നു. അതിൻ്റെ ശേഷം തൊട്ടപ്പുറത്ത് തന്നെ വേറെ ചെറിയൊരു കുളമുണ്ട്, നെല്ലശ്ശേരി പാടം പറഞ്ഞ പാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. മഗ്‌രിബ് ബാങ്ക് കൊടുത്തിരിക്കണം. ആ വഴി തെറ്റൂത്രേ. ഞാനവിടെ ഇപ്പൊ വരും. അതിൻ്റെ ശേഷം നമ്മളവിടെ നിന്ന് പോന്നു. അപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്. ശരിക്കും നമ്മൾ ചൂരക്കോട് പാലത്തിൻ്റെ കൂടെ പോയിട്ട് ശരിക്കും ചൂരക്കോട് പള്ളിപ്പടി കൂടെ വന്നത്. മീൻസ് എൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗം മീൻസ് റൗണ്ട് ചെയ്ത് വന്നിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ അതാ കാണുന്ന വീട്, ആ വീടിൻ്റെ അടുത്ത് തന്നെ ആയിട്ടൊരു പുത്തൻകുളം പറഞ്ഞ കുളം കൂടി ഉണ്ട്. അപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ എപ്പോഴും കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിരുന്നു, കുളിക്കാനും നീന്തൽ പഠിക്കാനൊക്കെ വേണ്ടി വന്നിരുന്നു. അപ്പം പിന്നെ റോഡൊക്കെ ആയ കാരണം മീൻസ് വണ്ടികളൊക്കെ എപ്പോഴും പോണ കാരണം ഇപ്പം അങ്ങനെ വരാറില്ല. അപ്പം നല്ല ഇരുട്ടായ കാരണം ജസ്റ്റ് ഒരു ഇതിലേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതാണ് പുത്തൻകുളം. അപ്പോൾ നല്ല ഇരുട്ടായ കാരണം തന്നെ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇതും കൂടി ജസ്റ്റ് എടുത്തിട്ട് വീട്ടിലേക്ക് പോവാച്ചിട്ടാണ്. ഇവിടെ ഒരു കുഞ്ഞു പാടൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, സിത്തപ്പൻ കാക്ക മീൻസ് മുസ്തഫ പറഞ്ഞ സിത്തപ്പൻ, അവർ തന്ന വീഡിയോസാണ്. അപ്പോൾ അവർ കുറേ വീഡിയോസും ഫോട്ടോസും ഈ വ്ളോഗിന് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. മുസ്തഫക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് താങ്ക്സ് പറയാണ്. അത് നന്നായിട്ട് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. ഇതും ചൂരക്കോടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം ഏകദേശം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 6 മണിയല്ല, ഒരു 5:50 6 മണിൻ്റെ അടുത്തായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ജസ്റ്റ് രാവിലത്തെ കുറച്ച് വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലൊരു വ്യൂ ആയിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. രാവിലത്തെ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അതിന് ശേഷം നമ്മൾ നടന്നല്ലേ ശരിപ്പാട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു തന്നല്ലോ, അപ്പോൾ ഇത് ഫുള്ളായിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ രാവിലെ 6 കാരണം തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ടുള്ള വ്യൂ എടുത്തെന്നുള്ളൂ. അതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും നടന്ന് നമ്മൾ ചൂരക്കോട് ടർഫിലെത്തിയിട്ടുണ്ട്. സാലിക്കുട്ടിൻ്റെ ഒപ്പം ഉണ്ട് നടക്കാൻ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ടൈമായ കാരണം അങ്ങനെ കളിക്കലൊന്നുമില്ല തോന്നുന്നുണ്ട്. എന്താ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ടർഫും വരുന്നത്. ഇത് രാത്രിയുള്ള വ്യൂ ആണ് കേട്ടോ ചൂരക്കോട് ടർഫിൻ്റെ. അതിനുശേഷം സുൽത്താനിക്ക് തന്നൊരു ക്ലിപ്പാണ്. സുൽത്താനിക്ക് ഇതേപോലെ തന്നെ ഞാൻ എൻ്റെ ബ്രദറാണ്, അപ്പോൾ അവരും ഇതേപോലെ കുറച്ച് വീഡിയോസും തന്നിട്ടുണ്ട്. സുൽത്താനക്കും താങ്ക്സ് തരികയാണ്. അതിന് പ്രധാനപ്പെട്ട് പറയേണ്ട ഒരു മത്സരമാണ് കാളപ്പൂട്ട് മത്സരം എന്ന് പറയുന്നത്. അപ്പോൾ തൊട്ട് നാട്ടിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മൾ നാട്ടിൽ വെച്ച് നടത്തുന്ന ഒരു വാശിയായിട്ടുള്ള ഒരു മത്സരമാണ്. അപ്പോൾ ഭയങ്കര രസമാണ്, എല്ലാ വർഷത്തിലും ഇത് നടത്താറുണ്ട്. പക്ഷെ ഇത് ലോറികളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ മെയിൻ വരുമാന മാർഗം പറയുന്നത് കട്ട, കമ്പനി, ക്രഷറൊക്കെയാണ്. അപ്പോൾ അതിൽ ലോറികൾ നല്ല അനിവാര്യമാണ്. പിന്നെ സ്കൂളിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടിയും ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ നാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. പിന്നെ എന്തെങ്കിലും ഡിഷസ് ഞാൻ ഉണ്ടാക്കണം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതല്ല ഇനി വ്ളോഗാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മൈ വീഡിയോ. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.